യെസ് വെൽക്കം ബാക്ക്. നമ്മൾ കണ്ടിന്യൂ ചെയ്യാം. 101 തൊട്ടാണ് ചെയ്യേണ്ടത് ഇനി. ദ റിയൽ പാർട്ട് ഓഫ് ഐ മൈനസ് റൂട്ട് 3 ഹോൾ പവർ 13. അപ്പൊ ഐ മൈനസ് റൂട്ട് 3 ഹോൾ പവർ 13. ആദ്യം ഐ മൈനസ് റൂട്ട് 3 നമുക്ക് എന്ത് ചെയ്യാം, ഓയിലർ ഫോമിൽ എഴുതി നോക്കാം. അപ്പോൾ മോഡുലസ് 2 ആണ്, അത് പുറത്തേക്ക് എടുത്തു. 2 ഇൻറ്റു മൈനസ് റൂട്ട് 3/2 പ്ലസ് ഐ ബൈ 2. അപ്പോൾ ഇത് കോസ് തീറ്റ വരണം, ഇതെന്ത് ചെയ്യണം, സൈൻ തീറ്റ വരണം. അപ്പോൾ അത് മനസ്സിലായി, സെക്കൻഡ് ക്വാർട്ടറിലെ ആംഗിൾ ആണെന്ന് മനസ്സിലായി. സെക്കൻഡ് ക്വാർട്ടറിലെ ഇതിൻ്റെ വാല്യൂ വരിക 5π/6 ആണ്. അപ്പോൾ ദിസ് ഇസ് 2e⁻ i 5π/6 ആണ്. ഹോൾ പവർ 13 ഉണ്ട്, ഹോൾ പവർ 13, ഹോൾ പവർ 13 ഉണ്ട്. അപ്പോൾ ഈ കോംപ്ലക്സ് നമ്പർ വരാൻ പോണത് 2 പവർ 13 × e⁻ i 13 × 5 65 π/6 65 π/6. സോ ദിസ് ഇസ് 2 പവർ 13 × e പവർ എന്താ വരാൻ പോണത്, ദിസ് ഇസ് ഗോയിങ് ടു ബി i 5π/6 ആയിരിക്കും. So this is 2 പവർ 13 × e പവർ i 5π/6 എന്നുള്ളത് കോസ് 5π/6 നമ്മൾ കണ്ടു, മൈനസ് റൂട്ട് 3/2 പ്ലസ് ഐ ബൈ 2. അപ്പോൾ റിയൽ പാർട്ട് വരാൻ പോകുന്നത് എന്തായിരിക്കും, 2 പവർ 13 × −√3/2 അഥവാ 2 പവർ 12 × −√3. അയ്യേ, അങ്ങനത്തെ ആൻസർ ഒന്നും ഇല്ലല്ലോ ഇതിൽ. നോക്കട്ടെ ആൻസർ കീ 101. ഇവര് ആൻസർ ഇല്ല തന്നെയാണ് ഇവർ കീല എഴുതിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ആൻസർ ഒന്നും കൂടി ചെക്ക് ചെയ്യാം, ചെയ്തത് എന്തെങ്കിലും തെറ്റിയുണ്ടോന്ന്. ഐ മൈനസ് റൂട്ട് 3 ഹോൾ പവർ എന്ന് പറയുമ്പോൾ മൈനസ് റൂട്ട് 3/2 പ്ലസ് ഐ ബൈ 2. അപ്പോൾ കോസ് ഇത് സെക്കൻഡ് ക്വാർട്ടറിലാണ്, കോസ് നെഗറ്റീവ്, 5π/6 ആണ് വരിക. 16 5π/6 കിട്ടും. അപ്പോൾ ശരിയാണ്, 5π/6 വരും. ഇങ്ങനെയാണ് നമ്മുടെ ആൻസർ വന്നത്. ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഇല്ല, ഇതിൽ ആൻസർ ഇല്ല കേട്ടോ, ഇതിൽ ആൻസർ ഇല്ല. ആൻസർ ഇതിൽ കൊടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് കമ്പ്യൂട്ടറിലൊന്ന് ചെയ്ത് നോക്കട്ടെ. റിയൽ പാർട്ട് ഓഫ് ഐ മൈനസ് റൂട്ട് 3 ഹോൾ പവർ 13 ആണ് ചോദിച്ചിരിക്കുന്നത്. ഐ മൈനസ് റൂട്ട് 3 ഹോൾ പവർ 13. ആൻസർ അവർ പറയുന്നത് −4096√3 എന്നാണ് ആൻസർ പറയുന്നത്, കമ്പ്യൂട്ടർ പറയുന്നത് −4096√3. −4096 എന്ന് പറഞ്ഞ സാധനം −2 പവർ 1024 2 പവർ 10 ആണ്, 2 പവർ 12 × √3 ഇങ്ങനെയാണ് വരിക. നമുക്ക് കിട്ടിയ ആൻസറും അങ്ങനെ തന്നെയാണ് കേട്ടോ, −2 പവർ 12 × √3 തന്നെയാണ് നമുക്ക് കിട്ടിയ ആൻസർ. യെസ്, നമ്മുടെ കറക്റ്റാണ്. ഇവർക്ക് ആൻസർ ഇല്ല കേട്ടോ, ഇത് കുഴപ്പമില്ല, ഇത് സ്ഥിരം പരിപാടിയാണ്, ഞാൻ പറയാറില്ലേ. നോ ഇഷ്യൂസ്. 102 ചെയ്യാം. 102. ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു 0 1 + x − e പവർ x/x2. അപ്പോൾ എക്സ്റ്റെൻഡ്സ് ടു 0 ആണ് നമുക്ക് ലോപിത്തർ റൂൾ ഉപയോഗിക്കാം, കാരണം ഡിഫറൻഷ്യേഷനിൽ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലല്ലോ. ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു 0 1 − e പവർ x/2x 1 − e പവർ x/2x. അപ്പോൾ ഒരു തവണ കൂടി ലോപിത്തർ റൂൾ ഉപയോഗിക്കാം, കാരണം 0/0 ഫോം ആണ്. ദിസ് ഇസ് ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു 0 −e പവർ x/2. ഇനി x ന് 0 കൊടുക്കുക, ആൻസർ −1/2.
102 ന്റെ ആൻസർ ബോക്സ് ആണ്. യെസ്, ബോക്സ് ഇസ് ദി ആൻസർ. ഓക്കെ, 103 ക്വസ്റ്റ്യൻ നോക്കി. ഇന്റഗ്രൽ സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ഇൻ ടു 2 - sin 2x ബൈ സൈൻ സ്ക്വയർ 2x. അപ്പൊ അത് നമുക്ക് ആദ്യം ഒന്ന് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുമോ നോക്കാം. ദിസ് ബിക്കം സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ഇൻ ടു 2 - sin 2x എന്ന് പറഞ്ഞത് 2 sin x കോസ് എക്സ് ആണ് ബൈ ഇവിടെ എന്താ പറയാൻ പോണത് 4 sin² x കോസ് സ്ക്വയർഡ് എക്സ്. ഇപ്പൊ ന്യൂമറേറ്റർ നിന്ന് ഒരു 2 എടുത്ത് ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പൊ ദിസ് ബിക്കംസ് ഹാഫ് ഓഫ് സൈൻ എക്സ് പ്ലസ് കോസ് എക്സ് ഇൻ ടു ഈ 2 പുറത്തേക്ക് വന്നപ്പോൾ എന്തായി 1 - sin x കോസ് എക്സ് ആയി. ആ 1 നെ നമുക്ക് എങ്ങനെ എഴുതാം? സൈൻ സ്ക്വയർ എക്സ് പ്ലസ് കോസ് സ്ക്വയർ എക്സ് മൈനസ് സൈൻ എക്സ് കോസ് എക്സ് എന്ന് എഴുതി ഞാൻ. എന്തിനാന്ന് ഇപ്പൊ മനസ്സിലാവും? ഡിവൈഡഡ് ബൈ 2 sin² x. 2 ഇല്ല കേട്ടോ, 2 നമ്മൾ പുറത്ത് എഴുതിയല്ലോ. സൈൻ സ്ക്വയർഡ് എക്സ് കോസ് സ്ക്വയർ എക്സ്. ഇനി നോക്കിയേ, ഇനി എന്താ സംഭവം നോക്കിയേ. ദിസ് ഇസ് a + b ഇൻറ്റു a² + b² - ab ആണ്. അപ്പൊ ന്യൂമറേറ്റർ a³ + b³ ആയി മാറി. സോ ദിസ് ഇസ് ഹാഫ് ഇന്റഗ്രൽ സൈൻ ക്യൂബ് എക്സ് പ്ലസ് കോസ് ക്യൂബ് എക്സ് ഡിവൈഡഡ് ബൈ സൈൻ സ്ക്വയർ എക്സ് ഇൻറ്റു കോസ് സ്ക്വയർ എക്സ് ഡി എക്സ്. സോ ദിസ് ബിക്കംസ് ഹാഫ് ഇന്റഗ്രൽ. സ്പ്ലിറ്റ് ചെയ്യാം. സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ വരാൻ പോണത് ഫസ്റ്റ് ടേം വരാൻ പോണത് സൈൻ എക്സ് ബൈ കോസ് സ്ക്വയർ എക്സ് അഥവാ ടാൻ എക്സ് സീക് എക്സ്. പിന്നെ അടുത്ത ടേം വരാൻ പോണത് കോസ് എക്സ് ബൈ സൈൻ സ്ക്വയർ എക്സ് അഥവാ കോട്ട് എക്സ് കൊസീക് എക്സ് ഡി എക്സ്. അപ്പൊ ദിസ് ബിക്കംസ് ഹാഫ് ഓഫ് ഇന്റഗ്രൽ. ഇതെന്താ വരാൻ പോണത് സീക് എക്സ് മൈനസ് ഇവിടെ എന്താ വരാൻ പോണത് കൊസീക് എക്സ് പ്ലസ് സി. ഇതാണ് ആൻസർ. പക്ഷെ ആൻസർ എനിക്ക് തോന്നുന്നു സൈനിന്റെയും കോസിന്റെയും ടേമിലാണല്ലോ ഉള്ളത്. സൈനിന്റെയും കോസിന്റെ ടേമിലേക്ക് മാറ്റി എഴുതാം, കുഴപ്പമില്ല. സോ ദിസ് ഇസ് ഹാഫ് ഓഫ് 1 - cos x മൈനസ് 1 - sin x അഥവാ ദിസ് ബിക്കംസ് സൈൻ എക്സ് മൈനസ് കോസ് എക്സ് ബൈ 2 sin x കോസ് എക്സ് എന്ന് പറഞ്ഞത് സൈൻ 2x. സൈൻ എക്സ് മൈനസ് കോസ് എക്സ് ബൈ സൈൻ 2x. സൈൻ എക്സ് മൈനസ് കോസ് എക്സ് ബൈ സൈൻ 2x പ്ലസ് സി ബോക്സ്. 103 ആൻസർ ബോക്സ് ആണ്. യെസ്, 104 ചെയ്യാം. 104. എ പ്ലെയിൻ ഇസ് അറ്റ് എ ഡിസ്റ്റൻസ് ഓഫ് 5 units ഫ്രം ദി ഒറിജിൻ ആൻഡ് പെർപെൻഡിക്കുലർ ദ വെക്ടർ ദെൻ ദി ഇക്വേഷൻ ഓഫ് ദ പ്ലെയിൻ ഇസ്. അപ്പൊ പ്ലെയിൻ ഇസ് അറ്റ് എ ഡിസ്റ്റൻസ് ഓഫ് 5 units ഫ്രം ദി ഒറിജിൻ പെർപെൻഡിക്കുലർ ദ വെക്ടർസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം r·n̂ ഇസ് ഈക്വൽ ടു p ആണ് പ്ലെയിൻ്റെ ഇക്വേഷൻ. r·n̂ ഇസ് ഈക്വൽ ടു p. അപ്പൊ r·n̂ എന്ന് പറയുന്ന സാധനം എന്തായിരിക്കും? 2i + j + 2k ഡിവൈഡഡ് ബൈ റൂട്ട് ഓവർ 2² + അപ്പൊ എന്താ പറയുക 3 = 5. അപ്പൊ r·this vector = 15 എന്നാണ് ആൻസർ വരാം. r·2i സി ആണ് ആൻസർ. 104 സി ആണ് ആൻസർ. യെസ്, 105. സൈന് എ മൈനസ് കോസ് ബി ബൈ കോസ് എ പ്ലസ് കോസ് ബി ഇസ് ഈക്വൽ ടു. ഓക്കെ, അപ്പൊ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം. സൈൻ എ മൈനസ് സൈൻ ബി എന്ന് പറയുന്നത് 2 sin a - b/2 ഇൻറ്റു കോസ് ഓഫ് a + b/2. അപ്പൊ താഴെ വരാൻ പോണത് എന്തായിരിക്കും? 2 cos of a + b/2 ഇൻറ്റു കോസ് ഓഫ് a - b/2. അപ്പോ കോസ് ഓഫ് a + b/2 2 ക്യാൻസൽ ആയിപ്പോയി. ടാൻ ഓഫ് a - b/2 105 ഡോഗ്. യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടിന്യൂ ചെയ്യാം. സീ യു.